ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ബക്കറ്റ് ചിക്കൻ്റെ പുറകെയാണ് ഇപ്പോൾ. ബക്കറ്റ് ചിക്കൻ പുറത്ത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് വീടിൻ്റെ അകത്തും പുറത്തും നിന്ന് ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മണൽ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീടിന് പുറത്ത് പോകാതെ വീടിനകത്ത് വെച്ച് ഗ്യാസിലും അടുപ്പിലും ഒരുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ മണൽ ചിക്കൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ ഈ മണൽ ചിക്കന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 കിലോയുള്ള ഒരു ചിക്കനാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മല്ലിയിലയും പുതിനയിലയുമാണ്. പിന്നെ വേണ്ടത് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ ഉള്ളി, ഒരു വെളുത്തുള്ളി കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു 15 പച്ചമുളക് നല്ല എരിവുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 കഷ്ണം ഇഞ്ചി, ഒരു 3 തണ്ട് കറിവേപ്പില, ഒരു 2 ടേബിൾ സ്പൂൺ പച്ചമല്ലി എടുത്തിട്ടുണ്ട്. ഒരു 12 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഒരു 3 ഏലക്കായ, ഒരു കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പൂ, വലിയ ജീരകം 1 ടേബിൾ സ്പൂൺ, ചെറിയ ജീരകം 1/2 ടേബിൾ സ്പൂൺ, കുരുമുളക് 2 ടേബിൾ സ്പൂൺ, ഒരു പിഞ്ച് റെഡ് ഫുഡ് കളർ. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഒരു 3 ചെറുനാരങ്ങയുടെ നീരും, സുർക്ക നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ളതും, ആവശ്യത്തിന് ഉപ്പ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് പതിയെ ഇട്ട് കൊടുക്കണം. നമുക്ക് പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില, നമ്മുടെ സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതിൽ പട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കുരുമുളക് ഇട്ട് കൊടുക്കണം. വലിയ ജീരകവും ചെറിയ ജീരകവും പച്ചമല്ലിയും ഉണക്കമുളകും അതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് 3 നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇടാനുള്ളത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് അത്യാവശ്യം നല്ല ഉപ്പ് വേണം. നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതിലേറെ കുറച്ചുകൂടെ ഒന്ന് ഉപ്പ് മുന്തി നിൽക്കണം. എന്നാലേ നമ്മുടെ ചിക്കൻ വെന്ത് വരുമ്പോൾ അതിൽ ഉപ്പ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഫുഡ് കളറാണ്. ഇത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ചേർത്തിട്ട് നമ്മുടെ സുർക്കയും പറഞ്ഞിട്ട് നമ്മുടെ ഈ മിക്സ് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല പോലെ അരച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തരി പാടില്ലാതെ നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനിൽ അതിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് നമ്മുടെ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതിൻ്റെ ഈ വരയിലൂടെയൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കണം. എന്നാലേ നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല കടന്നു ചെല്ലുള്ളൂ. അതിൻ്റെ വിടവ് കൂടിയും അതിൻ്റെ നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന വരയിൽ കൂടിയും സൈഡിൽ കൂടിയൊക്കെ നല്ലതുപോലെ നമ്മുടെ അരച്ചു വെച്ച മസാല തേച്ച് പിടിപ്പിക്കണം. കൈ നന്നായിട്ട് ചുട്ട് കത്തും. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലൗസോ കവറോ ഇട്ടിട്ട് മസാല തേക്കാൻ പറ്റുന്ന പോലെ അങ്ങനെ ഉപയോഗിച്ചോ. ഞാനിപ്പോൾ വെറും കൈ വെച്ചിട്ടാണ് തേച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്കും ചിക്കൻ്റെ ഉൾഭാഗത്തേക്കും നമുക്ക് നന്നായിട്ട് മസാല തേച്ച് കൊടുക്കണം. എന്നാലേ നമ്മുടെ ചിക്കൻ്റെ ഉൾഭാഗത്ത് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. ഇപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഞാൻ മസാല തേച്ചിട്ടുണ്ട്. ഇനി മസാല ആകാത്ത ഭാഗത്ത് കൂടിയൊക്കെ നന്നായിട്ട് എല്ലായിടത്തും നമുക്ക് നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കണം. നമുക്കിതിന് ഏകദേശം ഒരു 3 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 3 മണിക്കൂർ ആകുമ്പോഴേക്കും നമ്മുടെ ചിക്കന്മേൽ നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് വരും. അതിന് ശേഷമാണ് നമ്മുടെ ചിക്കൻ നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം 3 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ ചിക്കനെ ഇനി നമുക്ക് വാട്ടിയ 2 വാഴയിലേക്ക് ഇടണം.
വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാനുള്ള വെജിറ്റബിൾസ് ഒക്കെ ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. ഒരു ക്യാബേജിൻ്റെ കഷ്ണവും ഒരു സവാളയും ഒരു പുഴുങ്ങിയ മുട്ടയും കുറച്ച് മല്ലിയില അരിഞ്ഞതും പച്ചമുളകും അരിഞ്ഞതുമാണ്. അതും കൂടെ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും വെജിറ്റബിൾസ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ ചിക്കൻ്റെ ഇറച്ചിനെക്കാട്ടിലും ടേസ്റ്റ് നമുക്ക് ഈ മസാലയാണ്. മസാല നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ ഈ മസാലയിൽ കിടന്ന് വെന്തിട്ടുള്ള ഈ വെജിറ്റബിൾസ് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് നമ്മുടെ ഫില്ലിങ്സ് ഒക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ചിക്കനെ ഒന്ന് ഈ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കണം. 2 വാഴയില വാട്ടിയും കൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് പൊതിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വാഴയിലയിൽ നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊതിഞ്ഞെടുക്കണം. ആദ്യം ഞാൻ ഈ സൈഡിലേക്ക് ഇങ്ങനെ ഒരു 2 ലെയർ കോട്ടിങ് കൊടുത്തിട്ടാണ് പിന്നെ മടക്കിയിട്ടുള്ളത്. ഇനി അത് ക്രോസ് ചെയ്തെങ്ങാണ്ടും ഒരു 2 ലെയർ കൊടുത്തിട്ട് അങ്ങനെ ഞാൻ നന്നായിട്ട് ഇതിനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് ഷേപ്പ് ചെയ്തെടുക്കുക. പൊതിഞ്ഞെടുത്ത ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എല്ലാ സൈഡും നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തെങ്ങാണ്ട് നല്ല റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനെ നന്നായിട്ട് പിന്നെ നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാൻ ആവശ്യമായ മണലെടുക്കണം. എൻ്റെ മണൽ കുറച്ച് നനഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഞാനത് ഉണങ്ങാൻ വേണ്ടി വെച്ചിരുന്നു പുറത്ത്. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് മണൽ അടിഭാഗത്ത് ഇടാൻ ആവശ്യമായ മണൽ ആദ്യം എടുക്കണം. ബിരിയാണി ചെമ്പിലാണ് ഞാൻ എൻ്റെ ചിക്കനെ ചുട്ടെടുക്കുന്നത്. എന്നിട്ട് ഈ അടിഭാഗത്ത് ഇട്ട മണൽ നമുക്ക് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇപ്പം നന്നായിട്ട് നമ്മുടെ മണൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ചിക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ചിക്കൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ബാക്കിയുള്ള മണൽ വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കണം. ചിക്കൻ മൂടി നിൽക്കണ വരെ മണൽ വേണം. നന്നായിട്ട് നമുക്ക് ഈ മണലിനെ എല്ലാം നമുക്ക് നമ്മുടെ ഈ ബിരിയാണി ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിലെ അടുപ്പിൽ വെച്ചിട്ടാണ് ഞാൻ വിറകടുപ്പിൽ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഗ്യാസിൽ വേണ്ടവർക്ക് ഗ്യാസിലും ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനെടുത്ത മണൽ കുറച്ച് കുറവാണ്. ഇനി കുറച്ചുകൂടെ മണൽ വേണം. ഞാനിപ്പോൾ കുറച്ചുകൂടെ മണൽ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുണ്ട്. മണൽ കുറച്ച് നനഞ്ഞതാണ്, അത് കുഴപ്പമില്ല. എന്നാലും അത് കുറച്ച് കഴിയുമ്പോൾ ശരിയായി വരും. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിങ്ങാണ്ട് ഒരു മണിക്കൂർ നന്നായിട്ട് കത്തിച്ചിങ്ങാണ്ട് വേവിക്കണം. നമ്മുടെ ഇത് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂർ നമുക്കിത് കത്തിച്ച് വേവിക്കണം. അതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ ദമ്മിൽ കിടത്തും വേണം. 1.5 മണിക്കൂറാണ് ടോട്ടൽ നമ്മുടെ ഈ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. നമുക്ക് നല്ലതുപോലെ നമ്മുടെ വിറക് കത്തിച്ചിട്ട് നമുക്കിതിനെ 1 മണിക്കൂർ ഇങ്ങനെ വേവിച്ചെടുക്കണം. ഇപ്പം ഏകദേശം 1 മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ദമ്മ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അടിയിലുള്ള തീക്കനലുകൾ കോരിയിടണം. അടിയിലും മുകളിലും നല്ല തീക്കനൽ വേണം. അങ്ങനെ നമുക്കൊരു അരമണിക്കൂർ നമ്മുടെ ഈ ചെമ്പിനെ ദം ചെയ്ത് വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ ദമ്മ് പൊട്ടിക്കാവുന്നതാണ്. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട് ഏകദേശം. നമ്മുടെ കനലൊക്കെ ഒന്ന് കെട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്പൊന്ന് തുറന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഒരിക്കലും കൈയിട്ട് നമ്മുടെ ഈ ചിക്കൻ്റെ ഇത് പിന്നെ അലുമിനിയം ഫോയിലിൻ്റെ പേപ്പർ എടുക്കരുത്. ഒരു തവ വെച്ചിട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് എടുത്താൽ മതി. ഇപ്പോൾ തന്നെ ഒരു അടിപൊളി സ്മെല്ല് ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ മുകളിലില്ല ഈ മണലൊക്കെ ഒന്ന് തുടച്ച് മാറ്റണം. എന്നിട്ട് നമ്മുടെ പാത്രം ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഫോയിൽ പേപ്പറും ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കന് എന്തായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കി വെക്കാം. നമുക്ക് വെല്ലം ഒന്ന് തുറന്ന് നോക്കാം. നല്ല ചൂടാണ്. പതുക്കെ കയ്യിൽ കാവാതെ വേണം തുറക്കാൻ. നമ്മുടെ അലുമിനിയം ഫോയിൽ പേപ്പർ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ഏകദേശം തുറന്ന് കഴിഞ്ഞ് ഇനി നമുക്ക് തുറക്കാനുള്ളത് നമ്മുടെ വാഴയിലയാണ്.
നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് തുറക്കാൻ പറ്റില്ല, സാവകാശം തുറക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ചിക്കൻ ഇങ്ങനെ ആവി കിടന്ന് വെന്ത വാഴയിലയുടെയും ചിക്കൻ്റെയും ഒക്കെ പാടെ ഒരു നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. നമുക്ക് നമ്മുടെ വാഴയിലൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കന് കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടായത് കാരണം പെട്ടെന്ന് തുറക്കാൻ പറ്റണില്ല. നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ ചിക്കൻ ഇപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മണൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗവും നല്ല വെന്തിട്ടുണ്ട്, എല്ലൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നാരങ്ങാനീരും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടുകൊണ്ട് സെർവ് ചെയ്യാം. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല ചൂടായത് കാരണം മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നല്ലതുപോലെ വെന്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. അയവ നമ്മുടെ മസാലയൊക്കെ നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഉള്ളിലത്തെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ട് നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ ചിക്കനിൽ കാരണം ടേസ്റ്റ് ഉള്ളത് നമുക്ക് ഈ വെജിറ്റബിൾസ് ആണ്. നല്ല ടേസ്റ്റി ആയ ഒരു വെറൈറ്റി റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വെറൈറ്റി വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.